AD21 ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു രസകരമായിട്ടുള്ള ഒരു ചലഞ്ചാണ് ഇവിടെ നടക്കാൻ പോകുന്നത്, അനിയന്മാരുമായിട്ട് ഒരു ഫുട്ബോൾ ചലഞ്ച്. ഇതാ ഞാനിപ്പോൾ നിൽക്കുന്നത് ബ്യൂചാം ഫുട്ബോൾ അരീന, അരീക്കോട് പള്ളിപ്പടിയുള്ള ബ്യൂചാം ഫുട്ബോൾ അരീന ടേഫിലാണുള്ളത്. ഇവിടെ വെച്ചാണ് ചലഞ്ച് നടക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അനിയന്മാരെ പരിചയപ്പെടാം, ദെൻ ചലഞ്ചിലേക്ക് നമുക്ക് നീങ്ങാം. ഓക്കെ, അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ ചലഞ്ച് നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. ഓക്കെ, ഇത് ഉമ്മയുടെ ഏറ്റവും ചെറിയ മോൻ. ഇത് ഇർഫാൻ, മൂന്ന് മക്കളിലെ മിഡിൽ വൺ. ഇത് പിന്നെ ഞാൻ വീട്ടിലെ വല്യേട്ടൻ. ഓക്കെ, അപ്പൊ ഞങ്ങൾ മൂന്ന് പേരുമുള്ള ചലഞ്ച് ഇവിടെ ആരംഭിക്കാൻ പോവാണ്. ഈ ചലഞ്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയി രേഖപ്പെടുത്തുക. ഓക്കെ, പിന്നെ ഒരു കാര്യം പറയാനുള്ള, ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. നമുക്ക് ചലഞ്ചിലേക്ക് പോവാം. ചലഞ്ച് എന്താന്ന് വെച്ചാല്, പെനാൽറ്റി ബോക്സിൽ നിന്ന് ഈ രണ്ട് ചെറിയ പോസ്റ്റ് കണ്ടല്ലോ, അവിടെ വരെ ജഗിൾ ചെയ്തിട്ട് തിരിച്ച് അതേപോലെ പെനാൽറ്റി ബോക്സിലേക്ക് തന്നെ പോകണം. ആരാണോ ഫസ്റ്റ് എത്തുന്നത് അവർ വിന്നർ. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. എന്റെ പോയി. അനിയന്മാർ രണ്ടു പേരും കട്ടക്ക് മത്സരിക്കുന്നുണ്ട്. ഇർഫാൻ ഫസ്റ്റ്, സെക്കൻഡ് ഈസാൻ. ഈ സെയിം ചലഞ്ച് തന്നെ മൂന്ന് പ്രാവശ്യം ചെയ്യുന്നുണ്ട്. ആഫ്റ്റർ ദാറ്റ് രണ്ട് വേറെ ചലഞ്ചും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അതിന്റെ സെക്കൻഡ് വൺ. ഇർഫാൻ്റെ ഡ്രോപ്പ് ആയി. ഫിനിഷിംഗിൽ എത്തിയപ്പോ രണ്ടാളും ഒരുമിച്ച്. ഓക്കെ, സെയിം ചലഞ്ച് രണ്ടു പ്രാവശ്യം നടത്തിയപ്പോ മൂന്ന് പേരും തുല്യരാണ്. അപ്പൊ അതിന്റെ ഫൈനൽ ചലഞ്ച്. ഓക്കെ, അപ്പൊ റഫറിയെ പരിചയപ്പെടുത്താൻ മറന്നുപോയി. ആക്കിഫാണ് റഫറി, അതുപോലെ ക്യാമറമാൻ റാസിക്കാണ് കേട്ടോ. എന്നെ തോൽപ്പിച്ച എന്റെ അരിയൻ നോക്കി കാണിച്ചു. ഇർഫാൻ രക്ഷപ്പെട്ട് പായം പോന്ന് പൂക്ക് നോക്ക്. യെസ് ഇർഫാൻ, ഹി ഈസ് ദ വിന്നർ ഓഫ് ദിസ് ചലഞ്ച്. കൺഗ്രാറ്റ്സ് ഇർഫാൻ. കഴിഞ്ഞിട്ടില്ല, ഇനിയും രണ്ട് ചലഞ്ചുകൂടെ ബാക്കിയുണ്ട്, നമുക്ക് ആ ചലഞ്ചിലേക്ക് പോവാം. ഓക്കെ, ഈ ചലഞ്ച് എന്താണെന്ന് വെച്ചാൽ അറ്റ് എ ടൈം ഒരാളെ മത്സരിക്കുന്നുള്ളൂ. സെൻറ്ററിലുള്ള ബോള് ആ ബോട്ടിലിന് കൊള്ളിക്കണം, അതുപോലെ രണ്ട് സൈഡിലുള്ള ബോളുകൾ സെയിം സൈഡിലുള്ള ആ ചെറിയ പോസ്റ്റിലേക്കാണ് അടിച്ച് കയറ്റേണ്ടത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റ് ഇർഫാൻ്റെതാണ്. ഫസ്റ്റ് ഷോട്ട് ഓ ബോട്ടിലിന് തട്ടിയില്ല. സെക്കൻഡ് ഷോട്ട് ഓ അത് പുറത്തേക്ക് പോസ്റ്റിലേക്ക് പോയില്ല. ഇതെങ്കിലും ഉള്ളിലേക്ക് പോകും വിചാരിക്കാം. ഓ നോ, ഇത് പറ്റി ഇർഫാന്. ഓക്കെ, അടുത്ത ഇർഫാന്റെ ചാൻസ്. ഓ നോ, സെക്കൻഡ് ഷോട്ട് ഓക്കെ അതുള്ളിലേക്ക് പോയി. തേർഡ് ഷോട്ട് പുറത്തേക്ക്. അയ്യോ, ഇനി എന്റെ ചാൻസ് ആണ്. എന്റെ ഫസ്റ്റ് ഷോട്ട് ഏ, യെസ്,
ഫുട്ടില് തട്ടി നെക്സ്റ്റ് ആൻഡ് സോ നോ നോ ഗോൾ എന്താവും യെസ് ഗോൾ ഓക്കെ അപ്പൊ ഈ ചലഞ്ചിലെ വിന്നർ ഞാനാണ് കേട്ടോ ഓക്കെ ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ ചലഞ്ച് ആണ് ആര് വിജയിക്കും നോക്കാം നമുക്ക് ഓക്കെ ഈ ചലഞ്ച് എന്താന്ന് വെച്ചാൽ ആ ബോട്ടിൽ കണ്ടല്ലോ സെന്ററിൽ മൂന്ന് പേരും അറ്റ് എ ടൈം അടിക്കാൻ പോവാണ് ആരെ ഷോട്ടാണോ ബോട്ടിൽ തട്ടുന്നത് അവരായിരിക്കും വിന്നർ യെസ് ഏസാണ് ഈസ് ദ വിന്നർ ഓഫ് ദി ലാസ്റ്റ് ചലഞ്ച് ഓക്കെ ഇനി നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് അന്തിമ വിജയി ആരാണ് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം ഓക്കെ അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത് അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താം ഇനി അടുത്ത എപ്പിസോഡിൽ മറ്റൊരു ചലഞ്ച് വേണോ എന്നുള്ളത് നിങ്ങളുടെ കമൻറ്റിൽ നിങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത് ഓക്കെ അപ്പോൾ അടുത്ത എപ്പിസോഡിൽ മറ്റൊരു കിടിലം വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം അതുവരെ